ഡിയേഴ്സ്, നമുക്ക് സ്വന്തമായി ഒരു സെന്റൻസ് എഴുതുമ്പോൾ എപ്പോഴും വരുന്ന പ്രശ്നമാണല്ലോ, വചൻ എന്താണ് എന്ന് വെച്ചാൽ ഏകവചനമാണോ ബഹുവചനമാണോ, ഇതിനെയൊക്കെ മനസ്സിലാക്കി എടുക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ പല സംശയങ്ങളും നമുക്കുണ്ടാകാറുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് ആ സംശയം മാറ്റാൻ നമുക്ക് വചൻ എന്താണ് എന്ന് നോക്കിയാലോ. അപ്പൊ നമുക്ക് നോക്കാം, വചൻ എന്നത് രണ്ട് വിധത്തിലാക്കി തിരിച്ചിട്ടുണ്ട്. രണ്ട് വിധത്തിലാണ്, അതിലൊന്നാണ് ഏകവചൻ, മറ്റൊന്ന് ബഹുവചൻ. അപ്പൊ എന്താണ് ഏകവചൻ എന്ന് ആദ്യം നോക്കാം. ഏകവചൻ എന്ന് പറഞ്ഞത് ചിസ് ശബ്ദ കെ രൂപ സെ ഹം ഏക് ഹോനെ കാ പതാ ചലേ ഉസേ ഏകവചൻ കഹത്തെ ഹേ എന്ന് വെച്ചാൽ, ഏതൊരു വാക്കിലോ സെന്റൻസിലോ ഒന്നിനെ എന്ന് സൂചിപ്പിക്കുന്നത്. ഇപ്പോ ബച്ച എന്ന് പറഞ്ഞേക്കാം, ഇനി ഇല്ലെങ്കിൽ ഏക് ബച്ച, ഏക് ബില്ലി, ഏക് ഘർ എന്നൊക്കെ പറയുന്നതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ആ ഒന്ന് എന്നതോ അല്ലെങ്കിൽ ഒന്ന് എന്ന് സൂചിപ്പിക്കുന്ന വാക്കിൽ നിന്നോ നമുക്ക് മനസ്സിലാക്കാം അതൊരു ഏകവചന വാക്കാണ്, അല്ലെങ്കിൽ സെന്റൻസ് ഏകവചനമാണ്. ഇനി ബഹുവചൻ എന്നത് എന്താണ്? ഇപ്പൊ ഉദാഹരണത്തിന് ബില്ലി, കുത്ത, കപ്പട, ചിടിയ, പുസ്തക്, ലടുക്ക, ലടുക്കി, ഇതൊക്കെ എന്താണ്? ഏകവചനമാണ് നമുക്ക് സൂചിപ്പിക്കുന്നത്. ഇനി ഇത് ബഹുവചനത്തിലാകുമ്പോ എങ്ങനെയാകും? അതിന് മുൻപ് നമുക്ക് ബഹുവചനം എന്താണ് എന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒന്നിനെ സൂചിപ്പിക്കുന്ന വാക്ക് ഏകവചനമാണ്, എങ്കിൽ ബഹുവചനം എന്തായിരിക്കും? ജിസ് ശബ്ദ കെ രൂപ സെ ഉസ്കെ ഏക് സെ ആദി ഹോനേക്കാ പതാ ചലേ ഉസേ ബഹുവചൻ കേത്തേ. ഇനി ഏതൊരു വാക്കിലാണോ ഒന്നിൽ അധികം എന്ന് സൂചിപ്പിക്കുന്നത് അതിനെ എന്തു പറയുന്നു? ബഹുവചൻ എന്ന് പറയുന്നു. നേരത്തെ നമ്മൾ കണ്ടു ഏകവചനില് ബച്ച എന്നായിരുന്നു അല്ലെ. ഇപ്പൊ ബഹുവചനില് വന്നപ്പോ എന്തായി മാറി? ബച്ചേ. ആ വ്യത്യാസം മനസ്സിലായല്ലോ, ബച്ച ബച്ചേ എന്നായി. നമ്മൾ മലയാളത്തില് കുട്ടി എന്നതിനെ നമ്മൾ ഒരുപാട് കുട്ടികൾ ഉണ്ടെങ്കിലോ, കുട്ടികൾ ഒന്നിലധികം കുട്ടി ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾ എന്ന് പറയുന്നു. അത് തന്നെയാണ് ഇവിടെയുമുള്ള വ്യത്യാസം. ഇനി നമുക്ക് അതേ വാക്കുകളുടെ ബഹുവചനം നോക്കാം. ബില്ലി ബില്ലിയാം, കുത്ത കുത്തേ, കപ്പട കപ്പടേ, ചിടിയ ചിടിയാം, ലടുക്ക ലടുക്കേ, ലടുക്കി ലടുക്കിയാ, പുസ്തക് പുസ്തകേ. ഇങ്ങനെയാണ് ബഹുവചനത്തിന്റെ മാറ്റം. ഇനി ഇവിടുന്ന് ഇതിൽ എങ്ങനെയാണ് നമുക്ക് എഴുതാ, എങ്ങനെ ശരിയാ, എങ്ങനെയാണ് നമ്മൾ ശരിയായിട്ട് എഴുതേണ്ടത്, എന്താണ് ബഹുവചനവും ഏകവചനവും വരുമ്പോഴുള്ള സെന്റൻസിൽ വരുന്ന മാറ്റങ്ങൾ, ഇനി നമുക്ക് തുടർന്ന് വീഡിയോകളിൽ കാണാം.